ഇവിടുത്തെ ഫുഡിനെ പറ്റിയൊക്കെ എന്താണ് ഫുഡ്? ഇതുവരെ കഴിച്ച എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ കേറുന്നപ്പോ മുടിഞ്ഞ റേറ്റ് ആണേ ഉള്ളൂ, ഭയങ്കര റേറ്റ് ആണ്. റൊട്ടിയും പയർ കറിയും അങ്ങനെയുള്ള ഒരു സംഭവം, കറിയാണ് നല്ല കറിയാണ്, നമുക്ക് താല്പര്യമുള്ള നമ്മൾ കഴിക്കുന്ന ഇഷ്ടപ്പെടുന്നേ. പൊതുവെ കിട്ടുന്ന ഫുഡാണ് നമുക്ക്, അങ്ങനത്തെ ഫുഡൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇതാണ് റേറ്റ് എന്ന് പറഞ്ഞാൽ, ഈ ചാവലിലേക്ക് അതിട്ട് റൊട്ടി ഇട്ട് തരുന്നതിനും അങ്ങനെ മൂന്ന് പേര് കഴിച്ചപ്പോഴത്തേക്ക് 540 രൂപ. അപ്പോൾ അതും ഒരു സ്പൂണേ ഉള്ളൂ കേട്ടോ. നമ്മളെ നാട്ടിലാണേല് ഹോട്ടലിലൊക്കെ നമ്മൾ ചോറ് വിളമ്പുമ്പോൾ അവർ നമ്മൾ ഒരു ചെറിയ തവി വെച്ചിട്ട് ഒന്ന് കോരിയിടും, രണ്ട് കോരിയിടും, മൂന്ന് കോരിയിടും. അതിൽ ആദ്യത്തെ ആ ഒരു സ്പൂണിൽ വീഴുന്ന എത്ര ഉണ്ടോ അത് കണക്ക് കൂട്ടിയാൽ മതി. ഇപ്പോൾ അവർക്കും വലിയ ഹോട്ടലിലോ വലിയ സ്ഥലത്തോ ഇത് നമ്മുടെ സാധാരണ തട്ടുകട ഒരു ദാബ അതിനായിട്ട് ഞങ്ങൾ 3/4 മണിക്കൂർ അവിടെ നിന്നുള്ളതാണ് വെയിറ്റ് ചെയ്യാനും, ഭയങ്കര 3/4 മണിക്കൂർ വെയിറ്റ് ചെയ്തോണ്ടായിരിക്കുന്നത്. കാരണം ഈ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ഓരോ ഡ്രൈവർമാരെ അനുസരിച്ചാണ് അവർ ഫുഡ് എടുത്തു കൊടുക്കുന്നു തോന്നുന്നു. ചില ഡ്രൈവർമാരുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ടകടകട നിന്ന്, ഞങ്ങളുടെ ഡ്രൈവറെ എന്തോ അവർക്ക് താല്പര്യം ഹോട്ടലുകാർക്ക് അറിയാമെന്ന് തോന്നുന്നു പുള്ളി ഇങ്ങനത്തെ ഒരാളാണെന്നുള്ളത് ഹോട്ടലുകാർക്ക് നേരത്തെ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവർ അത്ര മൈൻഡ് ചെയ്യാൻ, അവരുടെ പെരുമാറ്റത്തിന് ഡ്രൈവറോടുള്ള കുറെ നേരം വെയിറ്റ് ചെയ്തു. നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നു നമ്മൾ ചീത്ത വിളിച്ചിറങ്ങി അത്, അങ്ങനെ ഒരു സംശയമുണ്ട്. ഇനി പുള്ളി കഴിച്ചതും കൂടെ നമ്മുടെ അതിനകത്ത് ഈടാക്കിയെന്ന് അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു. നമ്മൾ അവിടെ കഴിച്ചാല് ഇത്ര നേരം കഴിച്ചാല് വലിയ വലിയ കുഴപ്പമില്ല, ഇത്ര ഫുഡായിരുന്നു എനിക്ക് എനിക്ക് തോന്നിയത്. എനിക്ക് ഇവിടുത്തെ ഇതുവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതുവരെ ഇങ്ങനത്തെ ഫുഡ് മടുപ്പായിട്ട് തോന്നില്ല തുടങ്ങി, ഇല്ല അങ്ങനല്ല, ടേസ്റ്റില് കുറച്ചൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. ടേസ്റ്റ് അങ്ങനെ മാറണമല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിലെ ടേസ്റ്റ് ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കഞ്ഞിയും കറിയൊക്കെ എടുത്തുണ്ട്. അവിടുത്തെ നമ്മൾ വെറുതെ വഴിക്കേണ്ടല്ലേ, അവിടെ വീട്ടിൽ നിന്ന് ചോറൊക്കെ പോയി കെട്ടി വന്ന ആൾക്കാരും ഉണ്ട്. അല്ല അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം രണ്ടു ദിവസം മൂന്ന് ദിവസം നമ്മൾ സത്യം പറഞ്ഞാൽ യാത്ര വരുന്നത്. അതെ, ഓരോ സ്ഥലത്തെ പുതിയ പുതിയ ടേസ്റ്റുകള്, പുതിയ കാഴ്ചകള്, പുതിയ ആൾക്കാരുമായിട്ട് പരിചയപ്പെടാൻ ടേസ്റ്റ് ചെയ്തു, ഇതൊക്കെയാണ് എന്റെ താല്പര്യം. അതെ, നമ്മളതൊക്കെ തന്നെ, വേണേ മേടിക്കാം കേട്ടോ, മേടിച്ചിട്ടിട്ടല്ലേ മേടിച്ചിട്ട് താമസിക്കരുന്നേ ഉള്ളു, അവര് തല്ലിക്കൊല്ലു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പൊ ഒരു നല്ലൊരു യാത്രക്കുള്ള തയ്യാറെടുപ്പാണ് പെഹൽഗാം അല്ലെ. പെഹൽഗാമിലോട്ട് പോണേ മഞ്ഞ് വീഴുന്ന കാണാനായിട്ട് ലൈഫിലെ വലിയൊരു ആഗ്രഹമാണ് നമുക്ക് പോകണമെന്നുള്ളത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അവിടെ ചെല്ലുമ്പോ അറിയാം എങ്ങനെയാണ് അവിടുത്തെ കാഴ്ച. അതിനുവേണ്ടി വേറെ ജാക്കറ്റും ഗ്ലൗസും എല്ലാം മേടിച്ചിട്ടുണ്ട്. രാവിലെ കണ്ട അതുപോലെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ, അവര് കച്ചവടക്കാരിങ്ങനെ വന്ന് കുറെ സാധനങ്ങൾ ഇങ്ങനെ മേടിക്കുന്നുണ്ട്. കനക്കുന്ന് പാലസിലൊക്കെ കേരളത്തെ പറ്റി എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം. ഒത്തിരി പേര് ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ കേരളത്തിലൊക്കെ ഒത്തിരി പേര് അവരുടെ മക്കളൊക്കെ കാശ്മീരി സ്റ്റാളൊക്കെ ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനിമേ നമ്മളിപ്പം ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇതിപ്പോൾ ഏതായാലും ഇതുവരെ ലൈഫിൽ കണ്ടിട്ടില്ലാതെ എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൊരു യാത്രയാണ് ഇപ്പം പോകുന്നത്. ഇപ്പം ഏതായാലും നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ എല്ലാ വിശേഷങ്ങളും കാണിക്കും. ഇപ്പം ഞങ്ങൾ പോകാനായിട്ടുള്ള വണ്ടിയെല്ലാം റെഡിയായി കിടക്കുകയാണ്, ഫുൾ കേരള ടീം അതിനകത്തുണ്ട്. ഇനിയിപ്പോൾ മാസ്റ്റർ വരാറുണ്ട്, ഒന്ന് രണ്ട് പേരും കൂടെ വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ ദിവസം കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് എത്രയും വേഗം പോകണമെന്ന് പറഞ്ഞ് ഡ്രൈവ്. നമ്മളിവിടുന്ന് യാത്ര തുടങ്ങി, ഇവിടുന്ന് ഏകദേശം 100 കിലോമീറ്ററോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. കേരള ടീം എല്ലാം ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഫുൾ ടീം എല്ലാവരും. ഹായ്, ഇത് നമ്മുടെ പോലീസ് ടീമിലെ അംഗമാണ് സുഹൃത്ത്. പിന്നെ പിന്നെ നമ്മുടെ ട്രെയിനിൽ വെച്ച് തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു പാലക്കാട് ടീമും ഒക്കെ ആയിട്ട് ഉള്ള ആൾക്കാരാണ്. നമുക്ക് അവരെയൊക്കെ കൂടുതൽ കൂടുതലായിട്ട് പരിചയപ്പെടാം. ഇത് മാഷാണ്, തെൻകാസിലായിട്ട് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ് മാഷൊക്കെ. പിന്നെ വർഷത്തിൽ എത്ര വട്ടം വരും മാഷ ജമ്മു കാശ്മീർ?
ഇതിപ്പോ നാലാമത്തെ പ്രാവശ്യം ഈ വർഷം തന്നെ. ആ ഈ വർഷം തന്നെ മാഷ് നാലാമത്തെ വട്ടമാണ് ജമ്മു കാശ്മീർ വരുന്നത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് പരിചയപ്പെടാം. ഓക്കെ. മിലിറ്ററിയുടെ ഏരിയയാണ്, രണ്ട് വശത്തും മിലിറ്ററി അവരുടെ ഹയർ സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര കാവലൊക്കെയാണ് ഇവിടെ. ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഫുള്ള് പട്ടാളം പോക്കുമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കണ്ട് എന്തെങ്കിലും പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാനാണ്. പക്ഷേ നമ്മുടെ നമുക്ക് അറിയാം വലസൈഡിലുള്ള ഇതിനകത്തൊക്കെ ആൾക്കാർ എപ്പോഴും തൂക്കം പിടിച്ചിരിക്കുകയാണ്. കാശ്മീരിൽ വന്നിട്ട് മഞ്ഞ് കാണാനുള്ള യാത്രയിലാണ്. പഹൽഗാമിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര പോകുന്നത്. നമ്മുടെ ടീമംഗങ്ങളെല്ലാം വാഹനത്തിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 60 കിലോമീറ്ററിലധികം യാത്ര ചെയ്തെങ്കിലേ നമുക്ക് പഹൽഗാമിലേക്ക് എത്തിച്ചേരാനുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ആപ്പിൾത്തോട്ടമൊക്കെ ഉണ്ട്. നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷമാണ് നമ്മൾ മഞ്ഞ് കാണാനായിട്ട് പോവുക. കാശ്മീരിലെ ഒരു സ്പെഷ്യൽ ചായയാണിത്. ഏകദേശം 12 ഐറ്റംസ് ഇതിൽ ചേർക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. നമ്മുടെ നാട്ടിലെ പൂജയുടെ കൂട്ടുള്ളൊരു വലിയ പാത്രത്തിനകത്ത് വെള്ളം തിളപ്പിച്ച് ആണ് അതിലേക്ക് ഈ ഐറ്റംസൊക്കെ ചേർത്താണ് ഈ ചായയുടെ വെള്ളം ഉണ്ടാക്കുന്നത്. പാലില്ല, പാലില്ലാതെ നമ്മുടെ തേരുവെള്ളമൊക്കെ പോലുള്ള ഒരു അതിലേക്ക് കുറച്ച് ബദാമും പിസ്തയും ഒക്കെ ചേർത്തിട്ടാണ് അവരത് സെർവ് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു കടയിൽ വന്നാണ്, ഒരു അരി പച്ചരിയാണ് വേവിക്കാനുള്ള സെറ്റപ്പാണ്. വെള്ളമൊക്കെ തിളച്ച് അരി കഴുകുന്നൊന്നും ഇല്ല, നേരെ ഇടുകയാണ്. പിന്നെ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കണ്ടോ, ഒരു വെറൈറ്റി ഡിസൈനാണ്. നമ്മളവിടെ കാണുന്നതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പാത്രങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പച്ചരിച്ചോറാണ്. ഇപ്പൊ നമ്മളൊരു ചായ ഒക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ പോവുകയാണ്. ചായ കുടിച്ച് എന്റെ പൈസ ഒരാളെ കൊടുക്കാറുണ്ടായിരുന്നു. നമ്മളത് കൊടുത്തിട്ട് നാട്ടിലില്ല അത്ര വില. തമാശ നമ്മുടെ നമ്മുടെ ഈ പുള്ളിക്ക് ഇതേ ഷോപ്പ്, പുള്ളിയുടെ ഷോപ്പ് പുള്ളിയാണ് 50% വണ്ടിക്കാരുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു, നമ്മളൊന്നും മേടിച്ചില്ല, പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വണ്ടി ഉണ്ട്. പിന്നെ അവിടെ ഇതില്ലേ മറ്റേ എന്താ പറയുക, ഔഷധ സസ്യങ്ങളുടെ ഒക്കെ ഒരു ശേഖരമുണ്ട്, അത് കാണാൻ കയറുന്നതിന് നമ്മൾ 100 അടയ്ക്കണം. ആ 100 വണ്ടിക്കാരൻ 1 രൂപ പോലെ വണ്ടി വണ്ടിക്കാരെ കൊടുക്കണം. ഈ പ്രദേശങ്ങളിലെ ആളുകളുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ് ക്രിക്കറ്റ് ബാറ്റ് നിർമ്മാണം. ഇതെല്ലാം ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. ഇതെല്ലാം അതിനു വേണ്ടിയിട്ടുള്ള തടികൾ മുറിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. ഇനി ആ മലസൈഡിൽ കാണുന്ന കടകളിലെല്ലാം ഇത് തന്നെയാണ്, ഉള്ള ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കാനുള്ള തടികൾ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ
ഈ കാണുന്ന റോഡ് ഒരു റൺവേ കൂടിയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മിലിറ്ററിക്ക് അവരുടെ യുദ്ധ വിമാനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് ഇറക്കാനുള്ള സംവിധാനം ഈ റോഡിൽ ഒരുക്കിയിട്ടുണ്ട്. ആ സമയത്ത് ഈ വഴിയിലൂടെയുള്ള വാഹന ഗതാഗതമൊക്കെ അവർ ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെ മിലിറ്ററിക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഫ്ലൈറ്റ് ഇറക്കാനുള്ള സംവിധാനമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. നമ്മളെ മെയിൻ റോഡ് വിട്ടിട്ട് ചെറിയൊരു റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെയും മിലിറ്ററി വാഹനങ്ങളൊക്കെ ഒരുപാടുണ്ട്. പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയ ടൗൺഷിപ്പാണിത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ വാഹനങ്ങളും ആളും എല്ലാം കൊണ്ട് നല്ല തിരക്കാണ് റോഡിൽ. ഇപ്പം നമ്മൾ ആദ്യം കണ്ട ആ ഒരു ടൗൺഷിപ്പൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു. ഇവിടെ ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷമാണ്. മരങ്ങളൊക്കെ ഇല പൊഴിക്കാനായി തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ആദ്യം വന്നത്രയും വീതിയുള്ള റോഡൊന്നുമില്ല. അവിടുന്ന് കുറേയേറെ ഉള്ളിലോട്ട് പോകുന്നതോറും റോഡിന് വീതി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ മെയിനായിട്ടുള്ള കൃഷി ആപ്പിളാണ്. പോകുന്ന വഴിക്ക് ഇരുവശവും ചെറിയ ചെറിയ ആപ്പിൾ തോട്ടങ്ങളൊക്കെ കാണാം. പലതിലും വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് മുന്നോട്ട് പോകും തോറും വിളവെടുക്കാൻ ഭാഗത്തിലുള്ള ആപ്പിളുകൾ നിൽപ്പുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതനുസരിച്ച് നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ് പോകുന്ന വഴിക്ക് ഇരുവശമുള്ളത്. നമുക്ക് പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിരിക്കുകയാണ്. ആപ്പിൾ മരങ്ങളാണ്. ആപ്പിളിൻ്റെ സീസൺ കഴിഞ്ഞതാണ്. അതിലൊക്കെ ആപ്പിൾ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്. അടുക്കി വെക്കാനുള്ള സമയമൊന്നും ഇല്ല. അത് വലിയ കൊട്ടയ്ക്കകത്ത് കൊണ്ടിരുന്ന ലോറിക്കകത്തോട്ട് എടുത്ത് എറിയുന്നു. ഇവിടെ റോഡ് സൈഡില് ആപ്പിള് കിടക്കുന്നതാണ്. നമുക്ക് ആർക്കും വേണ്ട. ഈ ആപ്പിള് വെറുതെ കളഞ്ഞിട്ട് പോയിരുന്നു. നമ്മളോടാണ് ഇതെല്ലാം ഇതിപ്പോ ജ്യൂസ് ആയിട്ട് ഇപ്പൊ ആൾക്കാർക്ക് കഴിക്കാൻ കൊടുത്തത്. എല്ലായിടത്ത് കൂട്ടി കൂട്ടി ഇട്ടേക്കാണ്. അതാ ഇഷ്ടം പോലെ ആപ്പിള് നിൽക്കുന്നു. അങ്ങനെ നമ്മളൊരു ആപ്പിൾ തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഇഷ്ടം പോലെ ആപ്പിളാണ് നിൽക്കുന്നത്. ഹായ്, അടിപൊളി. ഇതുണ്ടോ ഇത്രയും അടുത്ത് ആപ്പിള് ഇങ്ങനെ അവളിച്ച കടിക്കായിരുന്നു. ഇവിടെ എല്ലാം ഇങ്ങോട്ട് പൊക്കത്തോട് കാണിച്ചേ. ടക് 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 ആപ്പിൾ കിടക്കണോ. സൂപ്പർ സൂപ്പർ.